സുഖത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഒരുമയുടെയും ഒരു ഓണം കൂടി വന്നെത്തിയിരിക്കുന്നു. എല്ലാ സ്റ്റുഡൻസിനും പാരൻസിനും ടീച്ചേഴ്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്നത്തെ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ അകലം പാലിച്ചുകൊണ്ട് വീട്ടിലെ പൂക്കൾ കൊണ്ട് പൂക്കളമൊരുക്കി എല്ലാവർക്കും നല്ലത് വരാൻ പ്രാർത്ഥിച്ചും കൊണ്ട് ശുഭപ്രതീക്ഷയോടെ നമുക്ക് ഓണം ആഘോഷിക്കാം. വൺസ് മോർ ഐ വിഷ് യു ആൾ എ വെരി ഹാപ്പി ഓണം. ടേക്ക് കെയർ ആൻഡ് സ്റ്റേ സേഫ്. താങ്ക് യു. It seems the sight, smell and sound of Onam are missing from the streets of God's own country, which used to create a festive look every year from Attam to Thiruvanam with shoppers hitting the streets. The Onam festival commemorates the return of the mythical demonking Mahabali to
to see his beloved subjects at the beginning of Chingam, the first month of Malayalam calendar. Masam Chingam Bannalla Nadum Veedum Agosham Kaalanandorishandosham Chenputanuduppittu Sanyapasam Undittu ശാരദമെല്ലാം മധുര നമ്മക്ക് നമ്മൾ സ്വന്തമാവേലി. നമസ്കാരം, എന്റെ പേര് ഗുലാം. പാടുക പാടുക കുട്ടികളെ, ഓണപ്പാട്ടുകൾ കുട്ടികളെ, ചൊല്ലുക ചൊല്ലുകൾ കുട്ടികളെ, മാവേലിക്കൊരു സ്വാഗതമേ. അണിയുക അണിയുക കുട്ടികളെ, ഓണ കോടികൾ കുട്ടികളെ, ഉണ്ണുക ഉണ്ണുക കുട്ടികളെ, ഓണസദ്യ കുട്ടികളെ, കളികൾ കളികൾ കുട്ടികളെ, ഓണക്കളികൾ കുട്ടികളെ, കുട്ടികളെ ഹാപ്പി ഓണം. പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളെ മാവേലി തമ്പുരാൻ. തവണ ഓണത്തിന് എല്ലാവരും സാമൂഹിക അകലം പാലിക്കുക. പൂക്കൾ പറിക്കേണം, മാവേലിക്ക് ചാർത്തേണം, അത്തം പത്തോണം ഊനം കെത്തേണം, അങ്ങോട്ടിങ്ങോട്ടടേണം, അത്തം പത്തോണം പൂവേ പുലി പൂവേ പുലി പൂവേ പാടേണം. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൊന്നിൻ ചിങ്ങമാസത്തിലെ അത്തം മുതൽ തിരുവോണം വരെയാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്. ഒരുമയുടെ ആഘോഷമാണ് ഓണം. തിരുവോണ നാളിൽ നമ്മെ കാണാൻ മാവേലി തമ്പുരാൻ പാതാളത്തിൽ നിന്ന് വരുമെന്നാണ് ഐതിഹ്യം. എന്നാൽ ഈ കൊറോണ കാലത്ത് കൂട്ടുകാരോടൊപ്പം ഓണസദ്യ കഴിക്കാനും ഓണപ്പൂക്കൾ ഒരുക്കാനും ഒന്നും കഴിയില്ല. എന്നാൽ ഈ ഓണവും എല്ലാവർക്കും നന്മ നിറഞ്ഞതും സമൃദ്ധിയുടേതുമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നന്ദി. എന്റെ പേര് അനിക കെ. ഞാൻ ഇന്നിവിടെ ഓണത്തെ കുറിച്ചുള്ള ഒരു പാട്ടാണ് പാടാൻ പോകുന്നത്. മാവേലി നാടുവാനിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നു പോലെ. മാവേലി മലയാളികളുടെ ഓർമ്മച്ചപ്പിൽ എന്നും കാത്തു സൂക്ഷിക്കുന്ന ഓർമ്മകളാണ് ഓണാഘോഷം. ഓണം എന്നത് ഒരുമയുടെ ഉത്സവമാണ്. പൊന്നിൻ ചിങ്ങമാസം. ചിങ്ങമാസത്തിൽ അത്തം മുതൽ തിരുവോണം വരെയുള്ള ദിവസങ്ങൾ കേരള തനിമയുടെ പ്രതീകമാണ്. മലയാളികളുടെ നന്മയേറെ ഭാവങ്ങൾ ഓണാഘോഷത്തിൽ പ്രതിഫലിക്കുന്നു.
മാസത്തിലെ തിരുവോണ നാളിൽ മലയാളികൾ ജാതികളുടെ വ്യത്യാസമില്ലാതെയും ഉത്സവം ആഘോഷിക്കുന്നു. നമ്മൾ കേരളീയർക്ക് സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും പ്രതീകമാണ് ഓണം. കവിളത്തെ കുറുമ്പിന്റെ കുളിരും സമ്മാനം പൂക്കൂട നിറയ്ക്കുവാൻ പുലർമണ്ണിൻ കടവത്ത് പുന്നാര കാറ്റിന്റെ സഞ്ചാരം ഇലയിട്ടു വിളമ്പുന്ന രുചികളിൽ വിടരുന്ന നിറവയറൂണിന്റെ സന്തോഷം പൂങ്കോഴി കസവിട്ട് ഊഞ്ഞാലിലാടുമ്പോൾ നിലവോരുമുണരുന്നു സംഗീതം സംഗീതം എന്നാൽ പൂവുകളെങ്ങും നൃത്തം വച്ചിടുമഴകോടെ ഉത്രാടപ്പൂങ്കാറ്റിൽ നിറയെ ഉപ്പേരികളുടെ മണമാണ് പൊന്നോണത്തിന് കോഴിയുടുക്കാൻ വന്നൊരു തുമ്പപ്പൂവുകളെ ഓണത്തപ്പനോടൊപ്പം നിങ്ങൾ കോണ സദ്യ തരുന്നുണ്ട് തമ്മിൽ കണ്ട് ചിരിച്ചാൽ പോലും നമ്മൾക്ക് എന്തൊരു സന്തോഷം എല്ലാരും കൂടൊന്നിച്ചെന്നിരുന്നാൽ വരുമേ പൊന്നോണം വേദിയാർ വേദവും സംഗീതവും യാഗാദി കർമ്മം മുടങ്ങിടാതെ നല്ലവരല്ലാതെ ഇല്ല പാടിൽ ഭൂലോകമൊക്കെയുമൊന്നു പോലെ നാരിമാർ ബാലന്മാർ മറ്റുള്ളവരും ആമോദത്തോടെ വസിക്കും കാലം. Good morning, my name is Aisha Tilamani. Today I am going to tell about Onam. Onam is the most popular harvest festival in the state of Kerala. In then, Onam is the official state festival of Kerala. Since 1960, it is celebrated with joy and enthusiasm. ഒരുമയുടെ നന്മയുടെ ആഘോഷങ്ങളുടെ മലയാളികൾ സ്വന്തം ഓണം വരവായ് എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഗുഡ് ആഫ്റ്റർനൂൺ ടീച്ചേഴ്സ് ആൻഡ് മൈ ഡിയർ ഫ്രണ്ട്സ്. ടുഡേ ഐ ആം ടെല്ലിംഗ് അബൌട്ട് എ ഫെസ്റ്റിവൽ ഓഫ് ഓണം. ഓണം ഈസ് വെരി ഫേമസ് ഫെസ്റ്റിവൽ ഓഫ് കേരള ആൻഡ് ഇന്ത്യ. ഇറ്റ് ഫോൾസ് ഡ്യൂറിംഗ് ദ മന്ത് ചിങ്ങ. മാവേലി നാടുവാനിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം അബദ്ധങ്ങാർക്കുമുട്ടില്ലതാനും അധികൾ വ്യാധികളൊന്നുമില്ല ബലമരണങ്ങൾ തീർപ്പാനില്ല. മുടിതാളം കഴിഞ്ഞു.
പാട്ടീഴം മൈലാഞ്ചി പാട്ടിനഴകൊടു കൂട്ടുകൂടും നേരം നല്ലോണം നമ്മൾ കോണം മിന്നൽപൂരം തുടികാളം മറയുടെ മേളം നീണ്ടു നിൽക്കും നരവനതാളം പരിചകളുടെ നീരൊളി മേളം നെഞ്ചിനുതാളം നിലവിനു മേളം കിടക്കയുടക്കുമൊരുക്കുമിടയിൽ കുത്തിനോവിക്കാനാവില്ലെന്ന് പ്രശസ്ത ആങ്കർ രഞ്ജിനി ഹരിദാസ്. ഇന്നലെ നടന്ന വള്ളംകളി മത്സരത്തിൽ കാവാലം ചുണ്ടൻ ഒന്നാം സ്ഥാനം നേടി. മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിലെ മലപ്രദേശങ്ങൾ സന്ദർശിച്ചു. സാനിയ മിർസ ടെന്നീസ് മത്സരത്തിൽ
ചൈനയെ കവച്ചു വെച്ചു. കാശ്മീരി ഭൂഗർഭം, ഛർദി, വയറിളക്കം എന്നിവ പടർന്നു പിടിച്ചു. ചട്ടമ്പി സ്വാമികളുടെ സമാധി ദിനത്തോടനുബന്ധിച്ച് എല്ലാ സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം. അസുര രാജാവും വിഷ്ണുഭക്തനുമായിരുന്ന പ്രഹ്ലാദന്റെ പേരക്കുട്ടിയാണ് മഹാബലി എന്നാണ് വിശ്വാസം. ദേവന്മാരെ പോലും അസൂയപ്പെടുത്തിയ മഹാചക്രവർത്തിയായിരുന്നു മഹാബലി. ആ കഥ നമുക്കൊന്ന് ചുരുക്കി പറയാം. മഹാബലിയുടെ ഭരണം ദേവന്മാരെ അസൂയപ്പെടുത്തി. തുടർന്ന് വൈകുണ്ഠത്തിൽ മഹാവിഷ്ണുവിന്റെ അടുക്കലെത്തി അസൂയാലുക്കളായ ദേവന്മാർ മഹാബലിയെ കുറിച്ച് പറഞ്ഞു. ദേവന്മാരുടെ ആവശ്യപ്രകാരം വാമനവേഷം പൂണ്ട് മഹാവിഷ്ണു മഹാബലിയുടെ അടുക്കലെത്തി ഭിക്ഷ ചോദിച്ചു. ഈ സമയം വിശ്വജിത് യാഗം ചെയ്തുകൊണ്ടിരുന്ന മഹാബലി അത് നൽകാനും താല്പര്യം അറിയിച്ചു. മഹാബലിയിൽ നിന്ന് 3 അടി മണ്ണ് വാമനൻ ആവശ്യപ്പെട്ടു. ഇത് തിരിച്ചറിഞ്ഞ അസുരഗുരു ശുക്രാചാര്യ ദാനം നൽകുന്നതിൽ നിന്ന് മഹാബലിയെ വിലക്കി. ഇതിനെ മറികടന്ന് 3 അടി മണ്ണ് അളന്നെടുക്കുവാൻ വാമനന് മഹാബലി അനുവാദം നൽകി. ആകാശം മുട്ടയായി വളർന്ന വാമനൻ തന്റെ കാൽപാദം അളവ് കോലാക്കി മാറ്റി. ആദ്യത്തെ 2 അടി തന്നെ സ്വർഗവും ഭൂമിയും പാതാളവും അളന്നെടുത്തു. 3-ാമത്തെ അടുക്കായി സ്ഥലമില്ലാതെ വന്നപ്പോൾ മഹാബലി തന്റെ ശിരസ് കാണിച്ചു കൊടുത്തു. വാമനൻ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തുകയും ചെയ്തു. ആണ്ടിലൊരിക്കൽ കേരളത്തിലേക്ക് വന്ന് തന്റെ പ്രജകളെ കാണുവാൻ വാമനൻ മഹാബലിക്ക് അനുവാദം കൊടുത്തു. അതനുസരിച്ച് ചിങ്ങമാസത്തിലെ തിരുവോണ നാളിൽ മഹാബലി നാടു കാണാൻ വരുന്നു എന്നാണ് സങ്കല്പം. നമസ്കാരം. വീണ്ടും ഒരു പൊന്നോണം കൂടി വരവായി. ആഘോഷങ്ങൾ മാപ്പിയൂലികളും ഒന്നുമില്ലാത്ത ഒരു ഓണമാണ് മലയാളികൾക്ക് ഈ വർഷം. മലയാളികൾ എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ അവർ ഓണം ആഘോഷിച്ചിരുന്നു. വർഷത്തിലൊരിക്കൽ തന്റെ പ്രജകളെ കാണാൻ വരുന്ന വരവും കൊടുത്തു. അന്നാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, പിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഉണവില്ലിൽ ഞാലാടും വണ്ണാത്തിക്കിളിയെ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. പൂവിളിയെ വരവേൽക്കും ചിങ്ങനിലാവിൻ വൃന്ദാവനിയും. തിരുവോണമേ വരികില്ലേ നീ, തിരുവോണ സദ്യയൊരുക്കും മാറ്റേറും കൊടിയുടുത്ത് തുമ്പിപ്പെണ്ണേ. അണയില്ലേ നീ, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്ന മുല്ലേ നീ, തേൻ ചൊരിയാലെ ഊ ചൊരിയു നീ. തിരുവോണനാളിയിൽ എൻ മുറ്റത്ത് പൊന്നൂഞ്ഞാലാടുന്ന നേരത്ത് മന്ദാരപ്പൂ തേനും കൊണ്ട് പുന്നാരത്തുമ്പി വന്നേ. തിരുവോണനാളിയിൽ എൻ മുറ്റത്ത് പൊന്നൂഞ്ഞാലാടുന്ന നേരത്ത് ചുരു
ഒരു പൂക്കാലം പറയുവാൻ ഓണം വന്നല്ലോ.
കുഞ്ഞാലിട്ടല്ലോ, കൊടി ഉടുത്തല്ലോ, ഉള്ളി ചാടിയാർന്നല്ലോ, കൂട്ടുകാരെ വിരുന്ന് വീട്ടിലിരിക്കാനായി. സന്ധ്യ വരുമ്പുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ, സന്ധ്യ വരുമ്പുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, വീണ്ടും ഓണക്കാലം വന്നെത്തിയിരിക്കുകയാണ്. ചിങ്ങമാസത്തിലെ തിരുവോണ നാളിൽ നാം എല്ലാവരും ജാതിമത വ്യത്യാസമില്ലാതെ ഓണം ആഘോഷിക്കുന്നു. ഐശ്വര്യത്തിന്റെയും സമ്പദ്സമൃദ്ധിയെയും നിറഞ്ഞ കള്ളവും ചതിമില്ലാതെ മഹാബലി തമ്പുരാന്റെ ഭരണകാലത്തിന്റെ ഓർമ്മകൾ പുതുക്കിക്കൊണ്ടാണ് നാം ഓരോ വർഷവും ഓണം ആഘോഷിക്കുന്നത്. ഓണക്കാലത്തെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് വിളഞ്ഞു നിൽക്കുന്ന നെൽപ്പാടങ്ങളും പുക നിൽക്കുന്ന മുക്കുട്ടിയും പാറിക്കളിക്കുന്ന പൂത്തുമ്പികളുമായിരുന്നു. എന്നാൽ ഇന്നോ പ്രളയത്തിൽ നശിച്ചു പൊങ്ങിയ കൃഷിയിടങ്ങളും ഉരുൾപൊട്ടലിലും താണുപോയ ഗ്രാമങ്ങളും നമ്മുടെ ഓണക്കാഴ്ചയായി മാറിക്കൊണ്ടിരിക്കുന്നു. ആവർത്തിച്ചു വരുന്ന പ്രകൃതി ദുരന്തങ്ങൾ നമുക്ക് വലിയ മുന്നറിയിപ്പാണ് നൽകുന്നത്. സാമ്പത്തിക ലാഭത്തിന് വേണ്ടി പുഴകളും മലകളും കാടുകളും കയ്യേറ്റത്തിന്റെ ഫലമാണ് ഇന്ന് നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കേരളീയരെ സന്ദർശിക്കാനെത്തുന്ന മഹാബലി രാജാവിന്റെ ഓർമ്മയ്ക്കായാണ് ഈ ആഘോഷം എന്നതാണ് ഐതിഹ്യം വെളിപ്പെടുത്തുന്നത്. ചിങ്ങമാസത്തിലെ 10 മുതൽ 10 ദിവസത്തോളം ഓണാഘോഷം നീണ്ടു നിൽക്കുന്നു. വിവിധ തരത്തിലുള്ള ഓണാഘോഷ പരിപാടികൾ ഒരേ മനസ്സോടെ കെങ്കേമമായി ഓണം കൊണ്ടാടുന്നു.
ഈ നാട് വണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആബദ്ധങ്ങാർക്കുമൊട്ടില്ലതാനും കള്ളപ്പറയും ചെറുനടിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം. നമസ്കാരം, ഞാൻ കൃഷ്ണേന്ദു. ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് മലയാളികളുടെ സംസ്ഥാന ഉത്സവമായ ഓണത്തെ കുറിച്ചാണ്. കേരളത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഏറ്റവും വലിയ ഉത്സവങ്ങളിൽ ഒന്നാണ് ഓണം. ഇത് ഒരുമയുടെ ഉത്സവം കൂടിയാണ്. മഹാബലി ഭരണകാലത്ത് പ്രജകളെല്ലാവരും ഒരുമിച്ച് നിന്നു എന്ന ഒരുമിച്ച് സ്നേഹത്തോടെ ഇരുന്നു എന്ന കാലം നമുക്ക് എല്ലാവർക്കും അറിയാം. ഹിന്ദു പുരാണത്തിലെ ശക്തനായ ഒരു അസുര രാജാവാണ് മാവേലി അഥവാ മഹാബലി ചക്രവർത്തി. ും ചിമ്പാവിൻ പാടം പൂ കൊണ്ടു മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴ കാറ്റത്താടും ചിമ്പാവിൻ പാടം ഇന്നേ കൊയ്യാം നാളെ ചിന്നാലത്തം ചോതി ഇന്നേ കൊയ്യാം നാളെ ചിന്നാലത്തം ചിത്തിര ചോതി Respected principal, teachers and all my friends, I am Kanasri from 8B and I am here for delivering a short speech about Onam. Onam is one of the biggest festivals celebrated in Kerala and it is also called as Harvest Festival. It is celebrated mainly as the way of welcoming Emperor Mahabali and it is the day of remembrance of Emperor Mahabali who envied even gods. It is also celebrated on the month of Chingam. On one Onam day, the people of Kerala witnessed the presentation of tradition and culture. And in 1961, Onam was declared as the national festival of Kerala. ണം വന്നല്ലോ
പൊന്നോളം വന്നല്ലോ, ഓണത്തപ്പൻ വിരുന്ന് വരും നാള് വന്നല്ലോ. ഊഞ്ഞാലിട്ടല്ലോ പൊന്നൂഞ്ഞാലിട്ടല്ലോ, ഓണപ്പാട്ട് പാടി ഊഞ്ഞാലാടാലോ. ഓണം വന്നല്ലോ, പൊന്നോളം വന്നല്ലോ, തിരുവോണം വന്നല്ലോ. നമസ്കാരം. ഓണം കേരളയുടെ ദേശീയ ഉത്സവമാണ് ഓണം. മഹാബലി ചക്രവർത്തിയുമായി ബന്ധപ്പെട്ട ഉത്സവമാണ് ഇത്. തൻ്റെ പ്രജകളെ കാണാൻ വർഷത്തിലൊരിക്കൽ മഹാബലി കേരളത്തിലെത്തുന്നു. ചിങ്ങമാസത്തിലെ തിരുവോണത്തിലാണ് ഓണം ആഘോഷിക്കുന്നത്. എല്ലാവർക്കും ഓണാശംസകൾ. തിരുവോണനാളിലെന്നുറ്റത്ത് കുഞ്ഞുഞ്ഞാലാടുന്ന നേരത്ത് മന്ദാരപ്പൂ തീനം കൊണ്ട് കുഞ്ഞാരത്തുമ്പി വന്നീ. തിരുവോണനാളിലെന്നുറ്റത്ത് കുഞ്ഞുഞ്ഞാലാടുന്ന നേരത്ത് മന്ദാരപ്പൂ തീനം കൊണ്ട് കുഞ്ഞാരത്തുമ്പി വന്നീ. Important festival in the state of Kerala. It is a harvest festival and celebrated with joy and enthusiasm. പൂപ്പറിക്കാൻ വാ, പൂക്കളിടാൻ വാ,
വട്ടമിട്ട് കൂട്ടമായി പാട്ട് പാടാൻ വാ, പൂ പറിക്കാൻ വാ, പൂക്കളിടാൻ വാ. വട്ടമിട്ട് കൂട്ടമായി പാട്ട് പാടാൻ വാ. ചിറകാട്ടിക്കൊണ്ടേ നീ വായോ, എങ്ങും കുടമാറ്റം കണ്ടേ നീ വായോ. വന്നല്ലോ പൊന്നോണം കുന്നല നാട്ടിൻ പൂക്കാലം, പൊട്ടും തൊട്ടേ തുമ്പി നീ വായോ. ചിറകാട്ടിക്കൊണ്ടേ നീ വായോ, എങ്ങും കുടമാറ്റം കണ്ടേ നീ വായോ. കുഞ്ഞോളും കൂട്ടരുമായി ഇടത്തോടിൻ കൈവഴിയിൽ, പുലർകാലെ തുടിച്ചു കുളിച്ചു കളിച്ചു ചിരിച്ചു രസിച്ചു നീങ്ങുന്നേ. കാവാലൻ ചുണ്ടനിതാ മദപ്പാടിൻ ലക്ഷണമായി, തെളിനീരിൽ ഇടഞ്ഞു പിടഞ്ഞു പകച്ചു മതിച്ചു കുതിച്ചു പായുന്നേ. ഈ നാടാകിയേ തിരുവോണം പൂതൂകുന്നേ മലയാളം. ഉൻ തേരേറി മാവേലി തമ്പ്രാനും വന്നേ. വന്നല്ലോ പൊന്നോണം കുന്നല നാട്ടിൻ പൂക്കാലം, ഒട്ടും തൊട്ടേ തുമ്പി നീ വായോ. ചിറകാട്ടിക്കൊണ്ടേ നീ വായോ, എങ്ങും കുടമാറ്റം കണ്ടേ നീ വായോ. വന്നല്ലോ പൊന്നോണം കുന്നല നാട്ടിൻ പൂക്കാലം, ഒട്ടും തൊട്ടേ തുമ്പി നീ വായോ. ചിറകാട്ടിക്കൊണ്ടേ നീ വായോ, എങ്ങും കുടമാറ്റം കണ്ടേ നീ വായോ. നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്ന ഓണത്തെ കുറിച്ചാണ്. ഓണം നമ്മളെ ദേശീയ ഉത്സവമാണ്. ചിങ്ങമാസത്തിലെ തിരുവോണം നാളിലാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഓണം പറയുമ്പോൾ എന്താ ഓർമ്മ വരുന്നത്? ഓണക്കൊടി, ഓണപ്പൂ, ഓണസദ്യ, ഓണക്കളി, ഇതൊക്കെയല്ലേ? നിങ്ങളും പൂ പഠിക്കാൻ പോകാറുണ്ടോ? ഞാൻ പോകാറുണ്ട്. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ, ഉണ്ണിച്ചാടി മറഞ്ഞല്ലോ. കൂട്ടുകാരി വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണിപ്പന്ത് കളിക്കണ്ടേ, സന്ധ്യ വരും മുമ്പേ ഉണ്ണിപ്പന്ത് കളിക്കണ്ടേ. ഓണതായി മാറി ആദ്യം ചവിട്ടിയത് ഭൂമിയും
രണ്ടാമത് ചവിട്ടിയത് സ്വർഗവും, പിന്നെ കാല് ചവിട്ടാൻ സ്ഥലമില്ല. മഹാബലി തന്നെ തല കാണിച്ചു. പക്ഷേ മഹാബലി ഒരു കാര്യം ചോദിച്ചു. എല്ലാ കൊല്ലവും വർഷത്തിലൊരിക്കൽ എന്റെ പ്രജകളെ എനിക്ക് കാണണമെന്ന് മഹാവിഷ്ണു അത് സമ്മതിച്ചു. അങ്ങനെ മഹാബലി പാതാളത്തിലേക്ക് ചവിട്ടിത്തരത്തി. ചിങ്ങം തിരുവോണത്തിലാണ് നമ്മൾ ഓണം കൊണ്ടാടുന്നത്. ഓണം വന്നു തിരുവോണം, കേരള നാടിൻ പൊന്നോണം. തുമ്പ ചിരിക്കും തിരുവോണം, തുമ്പികൾ തുള്ളും പൊന്നോണം. ചേതിൽ പുത്തൻ ഉടുപ്പിട്ട് സദ്യാപായസം മുന്നിട്ട് സ്വാഗതം അരുള നമ്മൾക്ക് നമ്മുടെ സ്വന്തം മാവേലി. ലോകോ കൊടിയെടുത്തല്ലോ, ഉണ്ണിച്ചാടി മരങ്ങല്ലോ. കൂട്ടുകാരി വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, കൂട്ടുകാരി വരുന്നില്ലേ വീട്ടിലിരുന്നാലോ. സന്ധ്യ വരും മുമ്പേ ഉണ്ണിപ്പന്ത് കളിക്കണ്ടേ, സന്ധ്യ വരും മുമ്പേ ഉണ്ണിപ്പന്ത് കളിക്കണ്ടേ. താങ്ക് യു. ഉണ്ണിച്ചാടി മറഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ. സന്ധ്യ വരും മുമ്പേ ഉണ്ണിപ്പന്ത് കളിക്കണ്ടേ. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഓണത്തെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. വീണ്ടും ഒരു ഓണക്കാലം കൂടി വന്നെത്തിയിരിക്കുന്നു. ചിങ്ങമാസത്തിലെ തിരുവോണ നാളിൽ മലയാളികൾ ജാതിമത വ്യത്യാസമില്ലാതെ ഓണം ആഘോഷിക്കുന്നു. ഐശ്വര്യവും സമ്പദ് സമൃദ്ധിയും നിറഞ്ഞ കള്ളവും ചതിയുമില്ലാത്ത മഹാബലി തമ്പുരാന്റെ ഭരണകാലത്തിന്റെ ഓർമ്മകൾ പുതുക്കിക്കൊണ്ടാണ് നാം ഓരോ വർഷവും ഓണം ആഘോഷിക്കുന്നത്. ഹൈ ഫ്രണ്ട്സ്, ടുഡേ ഐ ആം ഗോയിങ് ടു ടോക്ക് അബൌട്ട് ഓണം, ദ മോസ്റ്റ് പോപ്പുലർ ഹാർവെസ്റ്റ് ഫെസ്റ്റിവൽ ഇൻ ദ സ്റ്റേറ്റ് ഓഫ് കേരള. ഓണം ഈസ് ദ ഒഫീഷ്യൽ സ്റ്റേറ്റ് ഫെസ്റ്റിവൽ ഓഫ് കേരള സിൻസ് 1960. ഇത്രവർണ്ണാങ്കിതരമ്യോദയം, മാവേലി മണ്ണെന്റെ തിരുവരവേൽപ്പിനായി മലയാളം ഉണരുന്ന ദിവ്യോദയം. ചിങ്ങത്തിരുവോണ സൂര്യോദയം, ചിത്രവർണ്ണാങ്കിതരമ്യോദയം. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ തമന്ന കെ, കസ്തൂർബ പബ്ലിക് സ്കൂളിലെ 8-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഞാൻ. എല്ലാവരും സ്വന്തം വീടുകളിൽ സുരക്ഷിതരാണെന്ന് കരുതുന്നു. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഓണത്തെക്കുറിച്ച് പറയാനാണ്. ഓണം എല്ലാ മലയാളികളുടെയും ദേശീയ ഉത്സവമാണ്. ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള എല്ലാ മലയാളികളും ജാതിമത ഭേദമന്യേ ഈ ഉത്സവം ആഘോഷിക്കുന്നു. ഓണം സംബന്ധിച്ച് പല ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും നിലവിലുണ്ടെങ്കിലും ഓണം ആത്യന്തികമായി ഒരു വിളവെടുപ്പ് ഉത്സവമാണെന്ന് കരുതിപ്പോരുന്നു. ചിങ്ങമാസത്തിലെ അത്തന്നാൾ മുതൽ തുടങ്ങുന്ന ആഘോഷം തിരുവോണ നാളിൽ കൂടുതൽ പ്രാധാന്യത്തോടെ ആഘോഷിക്കുകയും ചതയം വരെ നീണ്ടു നിൽക്കുകയും ചെയ്യുന്നു.
നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത് കുട്ടനാടൻ മുജയില എന്ന നാടൻ വഞ്ചിപ്പാട്ടാണ്. കുട്ടനാടൻ മുജയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടു വേണം, കുഴൽ വേണം, കുരവ വേണം. ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ ഇതകതേതോ, തിത്തിത്താരാ തിത്തിത്തേ തിത്തേ ഇതകതേതോ. വരവേൽക്കാനാളു വേണം, കൊടി തോരണങ്ങൾ വേണം, വിജയശിലാളിതരായി വരുന്നു ഞങ്ങൾ. ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ ഇതകതേതോ, തിത്തിത്താരാ തിത്തിത്തേ തിത്തേ ഇതകതേതോ. മാനസസിന് വന്ദനം. ഞാൻ ഇന്നിവിടെ ഓണത്തെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. മലയാളികളുടെ സംസ്ഥാന ഉത്സവമാണ് ഓണം. ഓണാഘോഷ സമയത്ത് കേരളം സന്ദർശിക്കാൻ എത്തുന്ന മഹാബലിയുടെ ഓർമ്മയ്ക്കായാണ് ഈ ആഘോഷം നാം കൊണ്ടാടുന്നത്. ലോകത്തിന്റെ നാനാഭാഗത്തുമുള്ള മലയാളികൾ ജാതിമത ഭേദമന്യേ ഈ ഉത്സവം ആഘോഷിച്ചു വരുന്നു. ഓണത്തെ സംബന്ധിച്ച് പലതരത്തിലുള്ള ഐതിഹ്യങ്ങളും ചരിത്ര രേഖകളും ഉണ്ടെങ്കിലും ഓണം ആത്യന്തികമായി ഒരു വിളവെടുപ്പ് അഥവാ വ്യാപാരോത്സവമായാണ് കണക്കാക്കുന്നത്. പ്രധാനമായും 10 ദിവസങ്ങളായാണ് ഓണം ആഘോഷിച്ചു വരുന്നത്. ആദ്യത്തെ ദിവസത്തെ അത്തമെന്നും 10-ാമത്തെ ദിവസത്തെ തിരുവോണം എന്നും പറയപ്പെടുന്നു. മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് ഈ 2 ദിവസവും ഓണത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ 10 ദിവസവും കേരളത്തിലെ ജനങ്ങൾ അവരുടെ സംസ്കാരവും പാരമ്പര്യവും അവതരിപ്പിച്ചത് കണ്ടിട്ടാണ് 1961 ഓണത്തെ ദേശീയോത്സവമായി പ്രഖ്യാപിച്ചത്. വിവിധ തരത്തിലുള്ള ആഘോഷങ്ങൾ, മനോഹരമായ നാടൻ പാട്ടുകൾ, ഗംഭീരമായ നൃത്ത രൂപങ്ങൾ, ആവേശകരമായ കളികൾ, തലയെടുപ്പുള്ള ആനകൾ, ബോട്ടുകൾ, പുഷ്പങ്ങൾ എന്നിവ വ്യാപാരോത്സവമായ ഓണത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. തിരുവോണം തിരുവോണം പൂത്തിരുവോണം, ഇന്നല്ലോ മാളോരെ പൊൻതിരുവോണം. മാവേലി തമ്പ്രാൻ തൻ മാളോരെ കാണാനായി, മാറ്റേഴും ഓലക്കുട ചൂടി വരുന്നേ. തിരുവോണം തിരുവോണം പൂത്തിരുവോണം, ഇന്നല്ലോ മാളോരെ പൊൻതിരുവോണം. ഓണം ഫെസ്റ്റിവൽ ഈസ് സെലിബ്രേറ്റഡ് അറ്റ് ദി ബിഗിനിങ് ഓഫ് ദി മന്ത് ഓഫ് ചിങ്ങം.
the first month of the Malayalam calendar. The festival lasts for 10 days and is linked to many elements of Kerala's culture and traditions. മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെന്നാർക്കുമൊട്ടില്ല താനും നാലില്ല മുറ്റത്ത് നാണിച്ചിരിക്കുന്ന നാലിതൾ പൂവിൻ്റെ പേരെന്ത് നാലില്ല മുറ്റത്ത് നാണിച്ചിരിക്കുന്ന നാലിതൾ പൂവിൻ്റെ പേരെന്ത് മഞ്ഞളരച്ചിട്ട് ഉണ്ണിക്കുളിച്ചൊരു ചേരുള്ള പൂവിൻ്റെ പേരെന്ത് മഞ്ഞളരച്ചിട്ട് മുങ്ങിക്കുളിച്ചൊരു ചേരുള്ള പൂവിൻ്റെ പേരെന്ത് നാട്ടുപെൺപൂവിൻ്റെ പേരെന്ത് നാലില്ല മുറ്റത്ത് നാണിച്ചിരിക്കുന്ന നാലിതൾ പൂവിൻ്റെ പേരെന്ത് നാലില്ല മുറ്റത്ത് നാണിച്ചിരിക്കുന്ന നാലിതൾ പൂവിൻ്റെ പേരെന്ത്.
ഓടിയോടുത്തല്ലോ ഉണ്ണി ചാടി വരണല്ലോ കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിൽ നിന്നാലോ സന്ധ്യയിന് മുമ്പേ ഉണ്ണി പന്തു കളിക്കണ്ടേ സന്ധ്യയിന് മുമ്പേ ഉണ്ണി പന്തു കളിക്കണ്ടേ ഓണം വന്നല്ല ഊഞ്ഞാലിട്ടല്ലേ കൊടിയുടുത്തല്ലോ ഉണ്ണിച്ചാടി മറിഞ്ഞല്ലോ കൂട്ടുകരയിൽ വരുന്നെൻ വീട്ടിലിരുന്നാലോ സന്ധ്യ വരുന്നേ ഉണ്ണി പന്ത് കളിക്കണ്ടേ ലാല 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 ലാല
തുമ്പി തുമ്പി ഓണത്തുമ്പി ഓണപ്പൂക്കൾ പറിക്കേണ്ടേ ഓണപ്പുടുവയെടുക്കേണ്ടേ ഓണപ്പൊന്നു ഞാലാടേണ്ടേ പൊന്നോണ സദ്യയും ഉണ്ണേണ്ടേ ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ കൊടിയെടുത്തല്ലോ ഉണ്ണി ചാടി മറന്നല്ലോ കൂട്ടുകാരെന്നില്ലേട്ടോ സഞ്ചരം മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ സഞ്ചരം മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ
ഉണ്ണിച്ചാടിമറന്നല്ലോ കൂട്ടുകാരെ വരുന്നില്ല ഇട്ടിലിരുന്നാലോ ചന്തി വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ ചന്തി വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ ഓണ ഓണക്കോടുകളെന്തെല്ലാം ഓണക്കോടി കഴിക്കണം ഓണപ്പന്ത് കളിക്കണം ഓണസദ്യ പൊടിക്കണം ഓണ അടിച്ച് പൊടിക്കണം ഓണത്തപ്പ മുത്തപ്പ ഓണസദ്യക്ക് എന്തെല്ലാം പച്ചടി കിച്ചടി പുളിശ്ശേരി ഇഞ്ചിക്കറി നല്ല എരിശ്ശേരി പപ്പട പോലെ കൂട്ടുകറി പാലട പായസ ഉപ്പേരി മയുള്ള നാളുകൾ ഓണനാളുകൾ ചിങ്ങമാസ നാളുകൾ ഓണനാളുകൾ പൂപ്പണിക്കങ്കളം ഒരുക്കാം ഓണനാളുകൾ കാത്തിരിക്കാം അവയിലേ ഓണനാളുകൾ പൂത്തിരുവാതിരത്തിങ്കൾ തുളിക്കുന്ന പുണ്യനിലാവുള്ള രാത്രി തിരുവാതിരത്തിങ്കൾ തുളിക്കുന്ന പുണ്യനിലാവുള്ള രാത്രി പാൽ മഞ്ഞു കോടിയുടുത്തു ഞാൻ മുറ്റത്തെ പാരിജാത ചോട്ടിൽ വന്നു ഞാൻ നിന്റെ പദസ്വനം കാതോർത്തു നിന്നു തിരുവാതിരത്തിങ്കൾ തുളിക്കുന്ന പുണ്യനിലാവുള്ള രാത്രി ഈറൻ കാറ്റിൻ്റെ തിരിവിരലുകൾ of the legendary
legendary emperor Mahabali. People put flower mat in front of their houses to welcome the king Mahabali. നമസ്കാരം, ഞാൻ ആരുഷി. ബഹുമാനപ്പെട്ട എൻ്റെ അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. വളരെയേറെ പ്രതിസന്ധികൾ നിറഞ്ഞ ഒരു കാലഘട്ടത്തിൽ ആണ് ഓണം കടന്നു വന്നത്. അതെ, കൊറോണ വൈറസ് എന്ന മഹാമാരി, അതിനെതിരെ നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. സ്റ്റേ സേഫ്, സ്റ്റേ ഹോം. ഹലോ എവരിവൺ, ടുഡേ ഐ വിൽ സ്പീക്ക് അബൌട്ട് ഓണം. Onam is one of the biggest festival in Kerala. It is festival of harvesting. Onam is celebrated in the month of Chingam, which is the first month of Malayalam calendar. It is believed that King Mahabali comes home to bless people during Onam. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ദേശീയ ഉത്സവമായ ഓണത്തെ കുറിച്ചാണ്. ചിങ്ങം മാസത്തിലെ തിരുവോണ നാളിൽ ജാതി മത വ്യത്യാസമില്ലാതെ മലയാളികൾ ഈ ഉത്സവം ആഘോഷിക്കുന്നു. നന്മയുടെയും ഒരുമയുടെയും സ്നേഹത്തിന്റെയും ഒരു പൊന്നോണം കൂടി വരവായി. ആഘോഷിക്കുന്നത് അത്തം തൊട്ട് തിരുവോണം വരെയാണ് ഓണം ആഘോഷിക്കുന്നത്. തിരുവോണ ദിനത്തിലാണ് മഹാബലിയെ സ്വീകരിക്കുന്ന ദിവസങ്ങൾ. ഹലോ എവരിവൺ, ഓണം ഈസ് എ മേജർ ഹാർവെസ്റ്റ് ഫെസ്റ്റിവൽ സെലിബ്രേറ്റഡ് ആനുവലി ബൈ കേരളീയർസ് അറൗണ്ട് ദി വേൾഡ്. ഇറ്റ് യൂസ്വലി ഫോൾസ് ബൈ മലയാളം മന്ത് ചിങ്ങം. ഓണം ഈസ് ഒബ്സർവ്ഡ് ടു സെലിബ്രേറ്റ് ദ ഹോം കമ്മിംഗ് ഓഫ് ദ ഗ്രേറ്റ് ഡെമൺ കിങ് മഹാബലി, ഹു റിട്ടേൺസ് ടു സീ ഹിസ് ബിലവഡ്. പൊന്നോണ തുമ്പി പാട്ട്.
മാതൃമൂലിയിൽ മലയാളത്തിൽ ഓണം വന്നേ പൊന്നോണത്തുമ്പി പാട്ടുമൂളിയിൽ മലയാളം തെക്കിനോണം വന്നേ ചിങ്ങം വന്നേ പൊന്നോണം വന്നേ പൂക്കാലം ഓണം വന്നേ മാസത്തിലെ തിരുവോണ നാളുകളിലാണ് ഓണം ആഘോഷിക്കുന്നത്. മലയാളികളുടെ ഓർമ്മച്ചിപ്പിൽ എപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന ഓർമ്മകളാണ് ഓണാഘോഷം. ഓണത്തിന്റെ പ്രധാന ആഘോഷങ്ങളിൽ പെട്ടതാണ് ഓണപ്പൂക്കളം. അത്തം പത്തോണം എന്നാണ് ചൊല്ല്. ഓണത്തിന്റെ മറ്റൊരു ആകർഷണമാണ് ഓണസദ്യ. ഉണ്ടറിയണം ഓണം എന്നാണ് ചൊല്ല്. മലയാളികൾക്ക് ഓണം ഒത്തുകൂടലിന്റെ ദിനങ്ങളാണ്. കൊറോണ എന്ന മഹാമാരി മൂലം ഇത്തവണത്തെ നമ്മുടെ ഓണം പകുറ്റോടെ ആഘോഷിക്കുവാൻ സാധിക്കാത്ത അവസ്ഥയാണുള്ളത്. ഗവൺമെന്റിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് സുരക്ഷിതമായി നമുക്ക് ഓണം ആഘോഷിക്കാം. എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെയും സർവ ഐശ്വര്യത്തിന്റെയും ഓണം ആശംസിക്കുന്നു. മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് കേരളയുടെ ദേശീയ ഉത്സവമായ ഓണത്തെ കുറിച്ചാണ്. ചിങ്ങമാസത്തിലെ തിരുവോണ നാളിൽ ജാതിമത വ്യത്യാസമില്ലാതെ ഈ ഉത്സവം ആഘോഷിക്കുന്നു. നമ്മൾ കേരളീയർക്ക് സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമാണ് ഓണം. കാരം എല്ലാവർക്കും എന്റെ ഓണാംശംസകൾ. മാവേലി നാടുവാനിടം കാലം, മനുഷ്യരെല്ലാരും ഒന്നു പോലെ ആമോദത്തോടെ വസിക്കും കാലം. ആബദ്ധങ്ങൾക്കും മുട്ടില്ലതാനും ആദികൾ വ്യാധികളൊന്നുമില്ല. പല മരണങ്ങൾ കേൾപ്പാനില്ല. പൂവിളി പൂവിളി പൊന്നോണമായി, നീവരൂ നീവരൂ പൊന്നോണമായി. ഈ പൂവിളി മോഹം പൊന്നിൽ മുത്തായി മാറ്റും പൂവയലിൽ നീവരൂ ഭാഗം വാങ്ങ. എല്ലാവർക്കും എന്റെ ഓണാശംസകൾ. മാവേലി നാട് വണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ ഓണം വന്നല്ലോ പൊന്നോണം വന്നല്ലോ, ഓണത്തപ്പൻ വിരുന്നിനെത്തും നാളു വന്നല്ലോ. ഊനാലാടാലോ പൊന്നുനാലാടാലോ, ഓ പാട്ടു പാടിക്കൊണ്ട് ഊനാലാടാലോ. ഓണം വന്നാൽ എന്തൊക്കെ കാണാം, പൂക്കൾ വഴിക്കൊക്കെ തുമ്പുകൾ പാറും മുറ്റത്ത് കൊച്ചുകെടുത്തും പാടത്ത്. ആൽക്കൊമ്പത്തൂനാലിൽ ആടാനെത്തും പൈങ്കിളികൾ. ഓണം വന്നാൽ എന്തൊക്കെ കാണാം, കളിച്ചിരി നാടൊക്കെ. എല്ലാ പ്രജകൾക്കും ഓണാശംസകൾ. Thank you.
സമൂഹത്തിൽ ഓണം എന്നത് വിളവെടുപ്പിന്റെയും അവരുടെ വ്യാപാരത്തിന്റെയും ഉത്സവം കൂടിയാണ്. ഓണ കേരളീയരെ സംബന്ധിച്ചിടത്തോളം ഓണം എന്നത് വെറുമൊരാഘോഷമല്ല, മറിച്ച് ഒരു ഉത്സവം തന്നെയാണ്. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നല്ല നാളുകളാണ് ഓണാഘോഷത്തിൽ അർത്ഥമാക്കുന്നത്. പണ്ടുപണ്ട് നമ്മുടെ നാട് ഭരിച്ചിരുന്ന ജനക്ഷേമ തൽപരനായ മഹാബലി ചക്രവർത്തി തൻ്റെ പ്രതികളെ കാണാൻ വർഷാവർഷം തിരുവോണ നാളിൽ നിന്നെത്തുന്നു എന്നാണ് ഐതിഹ്യം. കുറുമ്പിൻ്റെ കുളിരും സമ്മാനം പൂക്കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ കടവത്ത് പുന്നാര കാറ്റിൻ്റെ സഞ്ചാരം ാവ് മനസാവി നിലാവ് മലയാള ചുണ്ടിൽ മലയോണപ്പാട്ട് തിരുവാവണിരാവ് മനസാവി നിലാവ് മലയാള ചുണ്ടിൽ മലയോണപ്പാട്ട് സ്നേഹത്തിന്റെയും സമൃദ്ധിയുടെയും മറ്റൊരു ഓണക്കാലം കൂടി വരവായി. പഞ്ചേന്ദ്രിയങ്ങൾക്കും ആഘോഷം പകരുന്ന ഓണം മലയാളികളുടെ തിരുമുറ്റത്ത് വന്നെത്തിയിരിക്കുകയാണ്. ഓണക്കളികളും ഓണപ്പാട്ടുമായി സ്കൂൾ മുറ്റത്ത് ഇത്തവണ നമുക്ക് ഓണം ആഘോഷിക്കാൻ കഴിഞ്ഞില്ല. എന്നിരുന്നാലും കോവിഡ് മഹാമാരിയിൽ നമ്മുടെ ഓണത്തിന്റെ നിറം ഒട്ടും മങ്ങിപ്പോകരുതല്ലോ. വീട്ടിലിരുന്നു കൊണ്ടും അകലം പാലിച്ചുകൊണ്ടും നമുക്ക് ആഘോഷിക്കാം, ആഹ്ലാദിക്കാം. ലോക സമസ്ത സുഖിനോ ഭവന്തു. അകലം പാലിച്ചുകൊണ്ട് തന്നെ ഒട്ടും ചെറുതല്ലാത്ത രീതിയിൽ 10ാം ക്ലാസ്സിലെ എൻ്റെ സുഹൃത്തുക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു ദൃശ്യവിരുന്ന്. ഒരിക്കൽ കൂടി ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ീതി കാരണം പൂരം.
കരയോരം കളമേളം കവിത പാടും തീരം. ാടും ഒരു ഹരിത ചാരുതീരം പുഴയോരം കളമേളം കവിത പാടും തീരം. കായലലകൾ പുൽകും കണുവലിയും ഈറൻ കാറ്റിൽ ഇളഞ്ഞാറിൽ നിലയാടും കുളിരുലാവും നാട്. നിറപൊലിയേകാമെന്നറിയ നേരിന പുതുവിള നേരുന്നോരിനിയ നാടിതാ. ാടും ഒരു ഹരിത ചാരുതീരം പുഴയോരം കളമേളം കവിത പാടും തീരം. ഒരു ഹരിത ചാരുതീരം പുഴയോരം കളമേളം കവിത പാടും തീരം. കായലലകൾ പുൽകും കണുവലിയും ഈറൻ കാറ്റിൽ ഇളഞ്ഞാറിൽ നിലയാടും കുളിരുലാവും നാട്. നിറപൊലിയേകാമെന്നറിയ നേരിന പുതുവിള നേരുന്നോരിനിയ നാടിതാ. ാടും ഒരു ഹരിത ചാരുതീരം പുഴയോരം കളമേളം കവിത പാടും തീരം. ാടും ഒരു ഹരിത ചാരുതീരം പുഴയോരം കളമേളം കവിത പാടും തീരം. കായലലകൾ പുൽകും കണുവലിയും ഈറൻ കാറ്റിൽ ഇളഞ്ഞാറിൽ നിലയാടും കുളിരുലാവും നാട്. നിറപൊലിയേകാമെന്നറിയ നേരിന പുതുവിള നേരുന്നോരിനിയ നാടിതാ. ാടും ഒരു ഹരിത ചാരുതീരം പുഴയോരം കളമേളം കവിത പാടും തീരം. ാടും ഒരു ഹരിത ചാരുതീരം പുഴയോരം കളമേളം കവിത പാടും തീരം. കായലലകൾ പുൽകും കണുവലിയും ഈറൻ കാറ്റിൽ ഇളഞ്ഞാറിൽ നിലയാടും കുളിരുലാവും നാട്. നിറപൊലിയേകാമെന്നറിയ നേരിന പുതുവിള നേരുന്നോരിനിയ നാടിതാ.
പത്തിനി തിരുവോണം, ഓണക്കോടി ഉളിത്തിടാം, ഓണത്തപ്പന വരവേൽക്കാം, ഓണ സദ്യ കഴിച്ചിടാം, ആടിപ്പാടി രസിച്ചിടാം. കൂട്ടുകാർക്കും എന്റെ ഹാപ്പി ഓണം. നമ്മുടെ ഓണം വന്നല്ലോ, നമ്മുടെ മാവേലി വന്നല്ലോ, നമ്മുടെ ഓണം വന്നല്ലോ, നമ്മുടെ മാവേലി വന്നല്ലോ. ഊണാൽ കെട്ടാൻ വാ, ഊണാലാടാൻ വാ. കുട്ടികാരെ വരുന്നല്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണെ പന്ത് കളിക്കണ്ടേ, സന്ധ്യ വരും മുമ്പേ ഉണ്ണെ പന്ത് കളിക്കണ്ടേ. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ, ഉണ്ണിച്ചാടി മറഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണിപ്പന്ത് കളിക്കണ്ടേ. പാടുക പാടുക കുട്ടികളെ, ഓണപ്പാടുക കുട്ടികളെ, ചൊല്ലുക ചൊല്ലുക കുട്ടികളെ, മാവേലിക്കൊരു സ്വാഗതം. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ, പണി ചടി മറന്നല്ലോ. മാസം ചിങ്ങം വന്നല്ലോ, ഓണ നാളുകൾ വന്നല്ലോ, നാടും വീടും ആഘോഷം, കാണാൻ എന്തൊരു സന്തോഷം. ചെളി പുത്തനുടുപ്പിട്ട് സദ്യ പായസം ഉണ്ടിട്ട് പത്തായ കൊടിയെടുത്തല്ലോ, ഉണ്ണിച്ചാടി മറന്നല്ലോ. കൂട്ടുകാർ വരുന്നല്ലോ വീട്ടിലിരിക്കാലോ, സന്ധ്യ വരുന്നില്ലേ ഉണ്ണി
പന്ത് കളിക്കണ്ടേ. എല്ലാവർക്കും എന്റെ ഓണ ആശംസകൾ. നമുക്ക് കൊച്ചു ഓണപ്പാട്ട് പാടി നോക്കിയാലോ? Respected principal, teachers and all my dear friends, happy Onam to all. I am Fatima Zahra from 2nd A and I am here to speak a few words on topic Onam. Onam is the sendirnalo sandevil munbe unni pandu kalikkende sandevil munbe unni pandu kalikkende. Thank you. നമസ്കാരം കൂട്ടുകാരെ, നമ്മളിവിടെ ഒരു കൊച്ചു ഓണപ്പാട്ട് പാടാൻ പോവുക. എല്ലാവരും കേക്കണേ. കേരളം നമ്മുടെ നാടാണ്, ഭാഷ നമ്മുടെ മലയാളം. കേരളം നമ്മുടെ നാടാണ്, ഭാഷ നമ്മുടെ മലയാളം. ഉണ്ണിച്ചാടി മറിഞ്ഞല്ലോ, കൂട്ടുകാരെ വരുന്നല്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരുമ്പേ ഉണ്ണിപ്പന്തു കളിക്കണ്ടേ. മടപ്പാവ് തത്തമൈനയും കൂട്ടും കൂടകന്ന് നോക്കി വരാമോ? കാക്കയുടെ കൂട് നോക്കാമോ? തൂക്ക കുരുവിയുടെ കൂട് നോക്കാമോ? കാക്കയുടെ ഒന്നാം പൂവേ ഞാനിടുവേ, ഒന്നാം പൂവിന് തുളസിപ്പൂ. രണ്ടാം പൂവേ ഞാനിടുവേ, രണ്ടാം പൂവിന് തുമ്പപ്പൂ. മൂന്നാം പൂവേ ഞാനിടുവേ, മൂന്നാം പൂവിന് മുക്കുറ്റി. നാലാം പൂവേ ഞാനിടുവേ, നാലാം പൂവിന് മുല്ലപ്പൂ. അഞ്ചാം പൂവേ ഞാനിടുവേ, അഞ്ചാം പൂവിന് അരളിപ്പൂ. ആറാം പൂവേ ഞാനിടുവേ, ആറാം പൂവിന് ആമ്പൽപ്പൂ. ഏഴാം പൂവേ ഞാനിടുവേ, ഏഴാം പൂവിന്
Onam is a 10-day long festival. The first day of Onam is called Attam. People make Pookalam in front of their home. Onam is a symbol of Malayalam tradition and culture. Thank you and thank you.
അധ്യാപകരെ പ്രിയ കൂട്ടുകാരെ വീണ്ടും ഒരു ഓണക്കാലം വരവായി. ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ മലയാളികൾ ജാതി മത വ്യത്യാസമില്ലാതെ ഓണം ആഘോഷിക്കുന്നു. ഐശ്വര്യവും സമ്പദ് സമൃദ്ധിയും നിറഞ്ഞ കള്ളവും ചതിയുമില്ലാത്ത മഹാബലി തമ്പുരാന്റെ ഭരണകാലത്തിന്റെ ഓർമ്മകൾ പുതുക്കിക്കൊണ്ടാണ് നമ്മൾ ഓരോ വർഷവും ഓണം ആഘോഷിക്കുന്നത്. നമസ്കാരം എല്ലാവർക്കും. എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. കേരളത്തിൽ ആഘോഷിക്കുന്ന ഏറ്റവും വലിയ ഉത്സവങ്ങളിൽ ഒന്നാണ് ഓണം. ഇംഗ്ലീഷ് കലണ്ടറിൽ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലും മലയാള കലണ്ടറിൽ ചിങ്ങമാസത്തിലുമാണ് ഓണം വരുന്നത്. ഓണാഘോഷത്തിന്റെ സമയത്ത് കേരളം സന്ദർശിക്കുന്ന മഹാബലിയുടെ ഓർമ്മക്കായാണ് ഈ ഉത്സവം കൊണ്ടാടുന്നത്. ലോകത്തിന്റെ നാനാ ഭാഗത്തുമുള്ള മലയാളികൾ ജാതിമത ഭേദമന്യേ ഈ ഉത്സവം ആഘോഷിക്കുന്നു. തനതായ ഒരു കലാരൂപമാണ് പുലിക്കളി അഥവാ കടുവക്കളി. ഓണക്കാലങ്ങളിൽ ഈ കലാരൂപം അവതരിപ്പിച്ച് ഓണക്കാലങ്ങളിലാണ് ഈ കലാരൂപം അവതരിപ്പിച്ചു വരാറുള്ളത്. ഈ കലാരൂപത്തിന് ഏകദേശം 200 വർഷത്തെ പഴക്കമുണ്ട്. ഈ കലാരൂപം അവതരിപ്പിക്കുന്ന കലാകാരന്മാർ അന്നേ ദിവസം കടുവയുടെ ശരീരത്തിലുള്ള പോലത്തെ വരകളും കടുവയുടെ മുഖവും ശരീരത്തിൽ അണി വരക്കുന്നതാണ്. മുഖത്ത് കടുവയുടെ മാസ്ക് ധരിച്ചും ഇത് കളിക്കാവുന്നതാണ്. കടുവയുടെ സംഘത്തിൽ ഒരു വേട്ടക്കാരനും ഉണ്ടാകും. വേട്ടക്കാരനെ അഭിനയിക്കുന്ന ഒരാൾ കൂടി ഉണ്ടാകുന്നതാണ്. ആ ആൾ കടും മഞ്ഞ നിറത്തിലുള്ളതും കറുപ്പും നിറത്തിലുള്ളതുമായ ചായമാണ് പ്രധാനമായും പൂശി നടക്കാറുള്ളത്. പ്രത്യേക പരിശീലനം നിഷിദ്ധിച്ച ആളുകളാണ് പുലിക്കളിയിൽ പ്രധാനമായും ഉണ്ടാവുക. പുലിക്കളി എന്നത് കേരളത്തിന്റെ അഭിമാന കളിയാണ്. അത് തൃശൂർ, തിരുവനന്തപുരം എന്നീ സ്ഥലങ്ങളിലാണ് പ്രധാനമായും കളിച്ചു വരുന്നത്.
തുമ്പൂവേ പൂക്കളിൽ നീരാതാവ് ചിന്നപ്പുലറിയാൽ അത്തമൊരു കാണാൻ ഓണാശംസകൾ. ഓണം വന്നു തിരുവോണം, മാവലനാടിന് പൊന്നോണം, തുമ്പ ചിരിക്കും പൂവോണം, തുമ്പികൾ തുള്ളും തിരുവോണം, പൂവിലു ഉയർ കള്ളപ്പറയും ചെറുനാഴിയും, കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല, ൊക്കെയുമൊന്നുപോലെ നരിമാർ ബാലന്മാർ മറ്റുള്ളവരും. According to a popular legend, the festival is celebrated to welcome King Mahabali, whose spirit is said to visit Kerala at the time of Onam. Onam is a 10-day-long festival celebrated in the beginning of the month of Chingam, the first month of the Malayalam calendar. Of the 10 days, the first day, Attam, and the 10th day, തിരുവോണം ആർ ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ആഫ് ഓൾ. കൂട്ടുകാരെ വരുന്നില്ല വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിച്ചാലോ. പന്തല്ലോ ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ ഉണ്ണിച്ചടി മറന്നല്ലോ, കൂട്ടുകാരെ വരുന്നുണ്ട് വീട്ടിലിരുന്നാലോ, ചതി വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ.
ഊഞ്ഞാലിട്ടല്ലോ കൊടിയൂത്തല്ലോ ഉണ്ണിച്ചാടി മറിഞ്ഞല്ലോ കൂട്ടുകാരെ വരുന്ന വീട്ടിലിരിപ്പാണോ സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ ഓണം വന്നല്ലോ പുണ്ണി ഓണം വന്നല്ലോ ഓണത്തപ്പൻ വിരുന്നിട്ടും നാട് വന്നല്ലോ ഊഞ്ഞാടിട്ടല്ലോ ഉന്നൽ ഊഞ്ഞാടിട്ടല്ലോ ഓണപ്പാട്ട് പാടിക്കൊണ്ട് ഊഞ്ഞാടാടാടോ ഉന്നൽ ഊഞ്ഞാടാടാടോ കൊടിയെടുത്തല്ലോ ഒന്നിച്ചാടി മറിഞ്ഞല്ലോ കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലും സന്ധ്യ വരും മുമ്പേ ഉണ്ണിപ്പന്ത് കളിക്കണ്ടേ തിരുവോണ നാളിലൻ മുറ്റത്ത് പൊന്നൂനാളാടുന്ന നേരത്ത് മന്ദാരപ്പൂം തേനും കൊണ്ട് പുന്നാരത്തുമ്പി വന്നേ ഓണം വന്നല്ലോ പൊന്നോണം വന്നല്ലോ ഓണം വന്നല്ലോ പൊന്നോണം വന്നല്ലോ ഓണത്തപ്പൻ വിരുന്നിനെത്തും നാള് വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ പൊന്നൂഞ്ഞാലിട്ടല്ലോ ഓണപ്പാട്ട് പാടിക്കൊണ്ട് ഊഞ്ഞാലാടാലോ പൊന്നൂഞ്ഞാലാടാലോ നരിമാർ ബാലന്മാർ മറ്റുള്ളവരും ആമോദത്തോടെ വസിക്കും കാലം മാവിളി നാടുവാനിടും കാലം മനുഷ്യരെല്ലാരും ഒന്ന് പോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തന്നാർക്കോ മുട്ടില്ല താനം മലയാളികളുടെ സ്വന്തം ദേശീയോത്സവമായ ഓണം ഒരിക്കൽ കൂടി വന്നെത്തിയിരിക്കുകയാണ്. നന്മയുടെയും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമാണ് ഓണം. ദുരിതത്തിന്റെയും കഷ്ടപ്പാടിന്റെയും നടുവിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. എങ്കിലും സ്നേഹത്തിന്റെ പ്രതീകമായ ഓണത്തെ ഒത്തൊരുമയോടെ മടക്കിക്കൊണ്ടുവരാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചു കൊണ്ടുവരാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. കാലം ഞാൻ രഹ്മാബുരി കവിയൻ. അയ്യപ്പൻ പണിക്കരുടെ മാവേലി നാടുവാൻ ഇടുംകാലം എന്ന കവിതയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. മാവേലി നാടുവാൻ ഇടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തൊന്നാർക്കൂമുട്ടില്ല താനും. വാപൂവേ വാപൂവേ വാ തുമ്പപ്പൂവേ വന്നേ പോയി വന്നേ പോയോണം പൊന്നോണം പൂവിളി പൊൻവിളി നീ അതു കേട്ടോ പൂത്തു നിൽക്കുന്നൊരു കുഞ്ഞാരപ്പൂവേ വാപ്പൂവേ വാപ്പൂവേ വാ തുമ്പപ്പൂവേ വന്നേ പോയി ഓണം പൊന്നോണം അത്തം പിറന്ന് പത്താം ദിനമോണം അന്നല്ലോ നമ്മുടെ നെഞ്ചിൽ പൊന്നോണം വാപ്പൂവേ.
വാത്രാടപ്പൂനിലാവേ വാ. മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരിപ്പാൽ ചുരത്താൻ വാ വാ വാ. ഉത്രാടപ്പൂനിലാവേ വാ. കൊണ്ടൽ വഞ്ചി മിഥുനക്കാറ്റിൽ കൊണ്ടുവന്ന മുത്താരങ്ങൾ. കൊണ്ടൽ വഞ്ചി മിഥുനക്കാറ്റിൽ കൊണ്ടുവന്ന മുത്താരങ്ങൾ. എന്റെ ഓണാശംസകൾ. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയൊടുത്തല്ലോ, ചാടി മറന്നല്ലോ, കൂട്ടുകാരെ വീട്ടിലിരുന്നാലോ, സദ്യ വരും മുന്നേ ഉണ്ണിപ്പന്ത് കളിക്കണ്ടേ, ഉണ്ണിപ്പന്ത് കളിക്കണ്ടേ. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, ഓടിയൊടുത്തല്ലോ, ഉണ്ണിച്ചാടി മറന്നല്ലോ, കൂട്ടുകാരെ വരുന്നിൽ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ. മുത്തോളം മുഖിലോളം മലയാളം പാടും നിൻ തീരത്ത്, പൂപ്പൊലി പാട്ടീണം മൈലാഞ്ചി പാട്ടിന്നഴകൊടു കൂട്ടുകൂടും നേരം. നല്ലോണം നമ്മൾ കോണം ഓർത്തുവക്കം മിന്നൽ പൂരം, തുടിതാളം മറയുടെ മേളം, നീണ്ടു നിൽക്കും നറവന താളം, പരിചകളുടെ നീരൊളി മേളം, നെഞ്ചിനു താളം നിലവിനു മേളം, ഇടക്കഴുതുക്കുമിടയിട. കറുകരക്കാർ മുഖിൽ കൊമ്പനാട പുറത്തേറിയെഴുന്നള്ളും മൂർത്തേ. കറുകരക്കാർമുകിൽ കൊമ്പനാട കർക്കിടകത്തേവരേ, തുടം തുടം കുടം കുടം നീ വാർത്തേ. ഞാനും വരാം തൃശൂർ പൂരം കാണാം. ൂരമെനിക്കുന്നു കൂടണം കാന്ത, ഊരമെനിക്കുന്നു കൂടണം കാന്ത, തിമിലയനീക്കുന്നു കാണണം കാന്ത, തിമിലയനീക്കുന്നു കാണണം കാന്ത, തിമിലയനീക്കുന്നു കൊട്ടണം കാന്ത, തിമിലയനീക്കുന്നു കൊട്ടണം കാന്ത.
കാണണം കാന്ത മക്കളം എനിക്കൊന്നു കാണണം കാന്ത മക്കളം എനിക്കൊന്നു കൊട്ടണം കാന്ത മക്കളം എനിക്കൊന്നു കൊട്ടണം കാന്ത വെടിക്കെട്ടി എനിക്കൊന്നു കാണണം കാന്ത വെടിക്കെട്ടി എനിക്കൊന്നു കാണണം കാന്ത വെടിക്കുട്ടി അതിലൊന്നു കൊളുത്തണം കാന്ത വെടിക്കുട്ടി അതിലൊന്നു കൊളുത്തണം കാന്ത കാന്ത പാടുക പാടുക കുട്ടികളെ ആ
ചൊല്ലുക ചൊല്ലുക കുട്ടികളെ, മാവേലിക്കൊരു സ്വാഗതമേ. തിരുവാമണി രാമ മനസ്സാകെ നിലാവ് മലയാ നമസ്കാരം. എൻ്റെ പേര് ഷഹാന. ആദ്യമായി തന്നെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ഞാൻ നേരുന്നു. ഈ ഒരു വേളയിൽ ഓണത്തെക്കുറിച്ച് ഒരു കൊച്ചു പ്രസംഗം ഞാൻ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഓണം നിറവിൻ്റെ പ്രതീകമാണ്. ഇന്നത്തിലെ പത്തായങ്ങൾ നിറഞ്ഞു കവിയും അടിയാന്മാരുടെ കുടിലുകളിൽ വല്ലങ്ങൾ നിറഞ്ഞു തുളുമ്പും മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന ഈരടികളെ ഓർമ്മപ്പെടുത്തി ഈ വിളവെടുപ്പ് ഉത്സവം മലയാളിയുടെ ഒത്തൊരുമ സ്ഥിരീകരിക്കുന്ന നാടിൻ്റെ ഉത്സവമായ ഓണം. ഓണം മലയാളികളുടെ ദേശീയ ഉത്സവമാണ്. ലോകത്തിൻ്റെ നാനാഭാഗത്തുമുള്ള മലയാളികൾ ജാതിമത ഭേദമന്യേ ഈ ഉത്സവം ആഘോഷിക്കുന്നു. മഹാബലി എന്ന രാജാവിൻ്റെ ഭരണകാലം ആ കാലം എന്നായിരുന്നു ിരിക്കാം. ആയിരത്താണ്ടുകൾക്കപ്പുറത്തു നിന്ന് ഓർമ്മയുടെ നാളം നന്മയുടെ പ്രകാശം പകർന്ന് നമ്മിലൂടെയും കടന്നു പോകുന്നു. കേരള നാട്ടിലെ നിറ എന്ന ഐശ്വര്യ സമൃദ്ധിയെ പറ്റി വർണ്ണിക്കുന്ന കാവ്യം തലമുറകൾക്കു പാടി മതിയാവുന്നില്ല ഇപ്പോഴും. മാവേലി നാടോവണിടും കാലം, മനുഷ്യരെല്ലാരും പോലെ ആമോദത്തോടെ വസിക്കും കാലം, അബദ്ധങ്ങാർക്കോ മട്ടില്ല താനും. കള്ളവുമില്ല ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചാനം. കള്ളപ്പറയും ചെറുനഴയും, കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല എന്നതാണ് ഏറെ പ്രചരിച്ചു നിൽക്കുന്ന കവിവചനം. ആ ഐശ്വര്യ ഭരണത്തിൽ അസൂയ പൂണ്ടു ദേവന്മാർക്കും വേണ്ടി വാമനൻ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയതും തന്റെ പ്രജകളെ സന്ദർശിക്കാൻ മഹാബലി ആണ്ടിലൊരിക്കൽ എത്തുന്നതും മലയാള നാട് എത്ര തലമുറകളിലേക്ക് പകർന്ന കഥയാണ്. ജീവിത രീതികളുടെ ഭാഗമായി ആഘോഷ ചടങ്ങുകളിൽ വ്യത്യാസങ്ങൾ പലതും വന്നിട്ടുണ്ടാകാമെങ്കിലും ആചാര സങ്കല്പങ്ങളിലും ഒത്തുചേരലുകളുടെ ആഹ്ലാദത്തിലും ഓണം ഇന്നും ഓണമായി തന്നെ നിലകൊള്ളുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കൊച്ചു പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി. നമസ്കാരം. എല്ലാവർക്കും എന്നെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവി, നിന്നെ തഴുകാനായി കുളിക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലുഞ്ഞലാടും വെണ്ണത്തിക്കിളി, നിന്നെ പുൽകാനായി കൊതിയൂറും മാറിക്കാറും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവി, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിലൂഞ്ഞലാടും വെണ്ണത്തിക്കിളി, നിന്നെ പുൽകാനായി കൊതിയൂറും മാറിക്കാറും. പൂവിലിയെ വരവേൽക്കും ചിങ്ങനിലാവിൻ വൃന്ദാവനയൽ തിരുവോണമേ, വരുകില്ലേ നീ തിരുവോണ സദ്യൊരുക്കാൻ മാറ്റേറും കൊടിയുടത്തെ തുമ്പിപ്പെണ്ണേ, അണയില്ലേ നീ തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്ന മുല്ലിനീ തേൻ ചെറിയാലേ ഊച്ചരിയൂ നീ. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. Thank you.
എന്റെ മുത്തശ്ശി, കഴിഞ്ഞ വർഷത്തെ ഓണത്തിനൊക്കെ എന്ത് രസമായിരുന്നു. സദ്യ കഴിഞ്ഞതിന് ശേഷം പാർക്കിലും ബീച്ചിലും ഒക്കെ നമ്മൾ പോയിട്ട് ആഘോഷിച്ചു. അതുപോലെ എന്റെ ഫ്രണ്ട്സിന്റെ വീട്ടിലും കൂടി ഞാൻ പോയി. ആ ഇപ്പോഴും അതിനു വലിയ കുറവൊന്നും വരുത്തണ്ടെന്നേ. ഇപ്പോ മൊബൈലിൽ ഇത് കണ്ട് സംസാരിക്കുന്ന സംവിധാനമില്ലേ, അത് വെച്ച് അവരെയൊക്കെ കണ്ട് സംസാരിച്ചാലെന്താ. എന്റെ മുത്തശ്ശി, വീഡിയോ കോൾ ചെയ്യുമ്പോൾ അവർ നേരിട്ട് കണ്ട് സംസാരിക്കുന്ന ആ ഒരു ഭംഗി വരില്ല. ഓ അങ്ങനെയാണല്ലേ. എങ്കില് മോളുടെ പോറടി മാറ്റാൻ മുത്തശ്ശി ഒരു കഥ പറഞ്ഞു തരട്ടെ. കഥയൊക്കെ ഓക്കെ, പക്ഷേ എന്നെ പറ്റിക്കാൻ വേണ്ടി ആവിടെ മോലിൻ്റെ കഥ വേണ്ട കേട്ടോ. അല്ല, പണ്ടൊക്കെ മുത്തശ്ശി ഒക്കെ എങ്ങനെയാണ് ഓണം ആഘോഷിച്ചത് എന്നതിനെ കുറിച്ചാണ് കഥ. ശരി, എന്നാൽ ആയിക്കോട്ടെ. പണ്ട് കാലത്ത് നമ്മളൊക്കെ എങ്ങനെയാണ് പൂക്കളം ഒരുക്കിയതെന്ന് മോൾക്കറിയോ. അന്ന് കാട്ടിലും വേട്ടിലും കുന്നിൻ്റെയും മലയുടെ ഒക്കെ മുകളിൽ ചെന്ന് പൂക്കൾ ശേഖരിച്ചു കൊണ്ടുവന്നായിരുന്നു മുറ്റത്ത് പൂക്കളം ഇട്ടിരുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ലല്ലോ, എല്ലാം കടകളിൽ നിന്നും നമുക്ക് വാങ്ങാൻ കിട്ടും. എന്താ അവിടെ? അതൊന്നും മുത്തശ്ശി ശ്രദ്ധിക്കണ്ട, അത് അടുക്കളയിൽ എന്തോ വീണതാ. ഇന്ന് ഹോട്ടലിൽ നിന്നും ഭക്ഷണം വാങ്ങാന്നല്ലേ പറഞ്ഞത്, പിന്നെ അടുക്കളയിൽ എന്താ ഇത്രക്ക് പണി? അത് പിന്നെ ഹോട്ടലിൽ നിന്ന് വാങ്ങുന്ന പായസത്തിന് അത്രക്ക് രുചി ഉണ്ടാവില്ല. അമ്മ ഉണ്ടാക്കുന്ന പായസത്തിന് നല്ല രുചിയില്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു അമ്മയോട് ഇന്ന് പായസം ഉണ്ടാക്കാം. ആ അതെന്തായാലും നന്നായി. അപ്പോ സദ്യയുടെ കാര്യം പറഞ്ഞപ്പോഴൊക്കെയാ മുത്തശ്ശിക്ക് ഇത് ഓർമ്മ വന്നത്. അന്നത്തെ കാലത്ത് ഓണം എന്ന് പറഞ്ഞാൽ ഒരു ഉത്സവം തന്നെയാണ്. ഓണത്തിന്റെ തലേ ദിവസം തന്നെ സദ്യക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങും. അന്ന് കുടുംബസമേതമായിരുന്നു പാചകമൊക്കെ. അന്നിങ്ങനെ ബിരിയാണിയും മറ്റുമൊന്നും അല്ല കേട്ടോ ഉണ്ടാവുക, പപ്പടവും പഴവും പായസവും ഒക്കെ ചേർന്ന ഒരു വലിയ സദ്യയായിരുന്നു. ആഹാ, അതിലെന്തായാലും നല്ലതാ അല്ലേ.
മുടിതാളം കളിയാടും നാടേ നിൻ തുഞ്ചത്ത് മുത്തോളം മുഖിലോളം മലയാളം പാടും നിൻ തീരത്ത് പൂപ്പൊലിപ്പാട്ടീഴം മൈലാഞ്ചി പാട്ടിനഴകൊടു കൂട്ടുകൂടും നേരം നല്ലോണം നമ്മൾ കോണം മിന്നൽ പൂരം തുടിതാളം മഴയുടെ മേളം നീണ്ടു നിൽക്കും നറവനതാളം പരിചകളുടെ നീരൊളി മേളം നെഞ്ചിനു താളം നിലവിനു മേളം ഇടക്കഴുതക്കുമുടുക്കുമിളയിൽ കറുകരക്കാർമുകിൽ കൊമ്പനാട പുറത്തേറിയെഴുന്നള്ളും മൂർത്തി കറുകരക്കാർമുകിൽ കൊമ്പനാട കർക്കിടകത്തേവരെ തുടം തുടം കുടം കുടം നീവാത്തേ പൂരം കാണാൻ കാന്താ ൂരമെനിക്കുന്നു കൂടണം കാന്ത ഊരമെനിക്കുന്നു കൂടണം കാന്ത തിമിലയനീക്കുന്നു കാണണം കാന്ത തിമിലയനീക്കുന്നു കാണണം കാന്ത തിമിലയനീക്കുന്നു കൊട്ടണം കാന്ത തിമിലയനീക്കുന്നു കൊട്ടണം കാന്ത ചാടിമാണെന്നല്ലോ കൂട്ടുകടേ വരുന്നില്ല.
ഉണ്ടല്ലോ, കൊടി വെക്കല്ലോ, ഒന്നിച്ചാടി വരണല്ലോ, കൂട്ടുകാരെ വരുന്നില്ലേ, വീട്ടിലിരുന്നാലോ, സന്ധ്യ വരുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ, സന്ധ്യ വരുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ. ഊണാലത്തല്ലോ ഓടിയെടുത്തല്ലോ, ഒന്നിച്ചാടി വരുന്നല്ലോ, കൂട്ടുകാരെ വരുന്നില്ല, വീട്ടിലിരുന്നാലോ, സദ്യ വരുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ. ഓണം വന്നല്ലോ ഊണാനിട്ടല്ലോ, ഓടി വെച്ചല്ലോ, ഒന്നിച്ചടി വന്നല്ല, കൂട്ടുകാരെ വരുന്നുണ്ട്, വീട്ടിൽ നിന്നാലോ. ഓണം വന്നല്ലോ ഊണാനിട്ടല്ലോ, ഓടി കൊടുത്തല്ലോ, ഒന്നിച്ചാടി മറന്നല്ലോ, കൂട്ടുകാരെ വരുന്നല്ലോ, വീട്ടിലിരുന്നാലോ, ഓണം വന്നല്ല ഊഞ്ഞാലിട്ടല്ലോ, ഓണക്കൊടി ഉടുത്തല്ലോ, ഉണ്ണി ചാടി മറിഞ്ഞല്ലോ, കൂട്ടുകാരെ വരുന്നില്ലേ, വീട്ടിലെറിഞ്ഞാലോ, സന്ധ്യ വരുന്നുണ്ടേ, ഉണ്ണി പന്ത് കളിക്കണ്ടേ. പൂവിനരോണം വന്നു പൊന്നിൻ പൊന്നോണം, ചിത്രപൂവിനരോണം വന്നു ചിങ്ങ പൊന്നോണം, തുമ്പ പൂ നൃത്തം വെച്ചു, കാക്ക പൂ പുഞ്ചിരിച്ചു, മുക്കുറ്റിപ്പൂ താളമെടുത്തു, മാവേലിക്കായി മന്നൻ മാവേലിക്കായി. ഓണം വന്നല്ലോ ഊണാലിട്ടല്ലോ, കോടി കൊടുത്തല്ലോ, ഉണ്ണി ചാടി മറന്നല്ലോ, കൂട്ടുകാരെ വരുന്നില്ലേ, വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ. സന്ധ്യ ശംസകൾ. ലോകം മുഴുവനും പടർന്നു പിടിക്കുന്ന കൊറോണ എന്ന മഹാവ്യാധിയും തുടർച്ചയായി മൂന്നാം വർഷം പ്രളയം എന്ന മഹാമാരിയും കടന്ന് നാം മലയാളികൾ ഓണം ആഘോഷിക്കുകയാണ്. ലോകത്തിന്റെ ഏത് കോണിലായാലും നാം മലയാളികൾ ഓണം ആഘോഷിക്കാറുണ്ട്. ഓട്ടാ തന്നെ
Shining.